ഇത് പഴയ യുപി അല്ല മുലയം സിംഗിന്റെയും അഖിലേഷ് യാദവിന്റെയും കാലത്തെ പോലെ മാഫിയകളെ കയറൂരി വിട്ട സർക്കാരല്ല ഇന്ന് യുപിയിൽ ഉള്ളത് നിയമത്തിന്റെ പഴുതിലൂടെ കുറ്റവാളികൾ രക്ഷപ്പെടുകയായിരുന്നു അവിടെ പതിവ് ബിഎസ്പി എംഎൽഎ പോലും കൊല്ലപ്പെടുന്നു ഈ കൊലക്കേസിലെ സാക്ഷിയെയും അംഗരക്ഷരായ രണ്ട് പോലീസുകാരെയും കൊല ചെയ്യുന്നു ബിഎസ്പി എംഎൽഎ എംഎൽഎയെ കൊന്നത് സമാജ്വാദി പാർട്ടി എംപിയും എംഎൽഎയും ഒക്കെ ആയിരുന്ന അതീഖ് അഹമ്മദ് അദ്ദേഹം കിടക്കുന്നത് ഗുജറാത്തിലെ ജയിലിൽ ഇദ്ദേഹത്തിന്റെ സഹോദരൻ അഷ്റഫും ഇതേ കേസിൽ പ്രതി എംഎൽഎ രാജുപാൽ കൊല്ലപ്പെട്ട കേസിലെ പ്രധാന സാക്ഷിയായിരുന്ന ഉമേഷ് പാലിനെ യുപിയിലെ പ്രയാഗ്രാജിൽ വെച്ച് കൊന്നത് ഫെബ്രുവരി 24 പകൽ വെളിച്ചത്തിൽ ഇതിൽ അതീഖ് അഹമ്മദിന്റെ മകൻ ആസാദ് അഹമ്മദും പ്രതി ഇതിന് പിറകിൽ പ്രവർത്തിച്ചതും അതീഖ് അഹമ്മദ് തന്നെ അന്ന് തന്നെ യുപി നിയമസഭയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചു മാഫിയകളെ താൻ വെറുതെ വിടില്ല അത് അദ്ദേഹം പ്രാവർത്തികമാക്കുന്നു ഏത് പാർട്ടിയിലും പെട്ട അല്ലെങ്കിൽ ഒരു പാർട്ടിയിലും പെടാത്ത എല്ലാ മാഫിയകളെയും അടിച്ചമർത്തുമെന്നാണ് യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചത് समाजवादी पार्टी के सरकार के सहयोग से इन पार्टी के सहयोग से एमएलए बना था और यही नहीं 2004 में भी वो माफिया 2004 में भी वो माफिया इन्हीं लोगों के सहयोग से एमपी बना था और फिर 2009 में उस माफिया को सांसद बनाने का भी कुख्यात कार्य इन्होंने किया था फिर इस बात को मैं कह रहा हूं कि माफिया कोई भी हो सरकार की जीरो टॉलरेंस की नीति है और उन माफियाओं के खिलाफ मिट्टी में मिलाने का काम उनका हमारी सरकार करेगी पूरी मजबूती के साथ उनसे निपटने का काम ഉത്തർപ്രദേശിലെ പ്രധാന പ്രതിപക്ഷമായ സമാജ്വാദി പാർട്ടി നേതാക്കൾ തന്നെ ആദിത്യനാഥിനെതിരെ രംഗത്ത് വന്നു നിയമസഭയിൽ യോഗി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നിങ്ങളാണ് മാഫിയയ്ക്ക് പിന്തുണ നൽകുന്നത് മാഫിയയ്ക്ക് പിന്തുണ നൽകരുതെന്ന് അദ്ദേഹം താക്കീത് നൽകി പിന്നെ യോഗി തിരിഞ്ഞു നോക്കിയില്ല കേസിലെ പ്രധാന പ്രതികളുടെ വീടുകൾ പൊളിച്ചു അനധികൃത നിർമ്മാണമായിരുന്നു അത് കുറ്റവാളികൾക്കോ അവരെ സഹായിക്കുന്നവർക്കോ ഒരു രക്ഷയും ഉണ്ടാകില്ലെന്ന സന്ദേശമായിരുന്നു അത് മാഫിയകൾക്ക് വേണ്ടി ഡൽഹിയിലെ ചില ഏമാന്മാർ സുപ്രീം കോടതിയിൽ പോയി ഉടനടി സ്റ്റേ വാങ്ങി വരുമെന്നാണ് പലരും ധരിച്ചിരുന്നത് പക്ഷേ ആരും ഇത്തവണ ഇറങ്ങിയില്ല കുറ്റവാളികളുടെ വീടുകൾ യുപി സർക്കാർ പൊളിച്ചു നീക്കുക തന്നെ ചെയ്തു 24 ഉമേഷ് രാജ് കൊല്ലപ്പെടുന്നത് ആ സമയത്ത് കൂടെയുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരും വെടിയേറ്റ് മരിച്ചിരുന്നു ഒരാൾ പരിക്കേറ്റ മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ പിന്നീട് മരിച്ചു ഈ കേസിൽ 7 പ്രതികളാണ് ഉണ്ടായിരുന്നതെന്ന് യുപി പോലീസ് പറയുന്നു ആ പ്രതികൾക്ക് വേണ്ടി പോലീസ് വല വിരിച്ചു കഴിഞ്ഞു ഒരാളെ ബീഹാറിൽ നിന്ന് പിടികൂടി അന്ന് അക്രമികളുടെ കാർ ഓടിച്ച ഷൂട്ടർ അർബാസ് അലി യുപി പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ മരിച്ചു ഇന്ന് രണ്ടാമത്തെ പ്രതിയും ഏറ്റുമുട്ടലിൽ മരിച്ചു പ്രയാഗ്രാജിൽ വെച്ചാണ് ഇവരെ പിടിക്കാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ ഇവർ നിറയൊഴിക്കുകയായിരുന്നു പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ വിജയ് ഉസ്മാനാണ് മരിച്ചത് ഇയാളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പ്രയാഗ്രാജ് ആശുപത്രിയിലേക്ക് മാറ്റി നേരത്തെ 50,000 രൂപ വീതമായിരുന്നു ഇവരുടെ തലയ്ക്ക് വില പറഞ്ഞിരുന്നെങ്കിൽ പിന്നീട് അത് 2.5 ലക്ഷമാക്കി ഉയർത്തി മതപരിവർത്തനം ചെയ്ത് ഉസ്മാനായി മാറിയ വിജയാണ് ഇന്ന് കൊല്ലപ്പെട്ടത് അതീഖിന്റെ മാഫിയ സംഘത്തിലെ പ്രധാന കണ്ണിയായിരുന്നു ഇയാൾ ബാക്കിയുള്ള പ്രതികൾ ഒളിവിലാണ് അവരെ പിടിക്കാനുള്ള യത്നത്തിലാണ് യുപി പോലീസ് എംഎൽഎ ആയിരുന്ന അതീഖ് അഹമ്മദിന്റെ ജയിലിൽ കിടക്കുന്ന അതീഖ് അഹമ്മദിന്റെ മകൻ ആസാദ് അതേപോലെ തന്നെ ഗുലാം മുസ്ലിം സബീർ അർബാദ് അർമാൻ എന്നിവരാണ് ഇനി പിടിയിലാകാനുള്ളത് യുപിയിലെ ജനങ്ങൾക്ക് ഇപ്പോഴാണ് ഭരണകൂടത്തിൽ വിശ്വാസം വരുന്നത് സമാജ്വാദ് പാർട്ടിയുടെ തണലിൽ അത്രയ്ക്ക് മാത്രമാണ് യുപിയിൽ മാഫിയ സംഘം വളർന്നിരുന്നത് ജയിലിൽ നിന്നും അവർക്ക് മാഫിയ പ്രവർത്തനം നടത്താൻ കഴിയുന്നു യോഗി സർക്കാരിന്റെ കനത്ത നടപടികൾ ഇപ്പോൾ ജനങ്ങളിൽ അല്പം ആത്മവിശ്വാസം ഉണ്ടാക്കിയിരിക്കുകയാണ് എന്തുകൊണ്ടും നല്ല ഭരണമാണ് ആദിത്യനാഥ് നടത്തുന്നത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് പോലെ ഈസ് ഓഫ് സ്റ്റാർട്ടിങ് ബിസിനസ്സും അദ്ദേഹം കൊണ്ടുവന്നിരിക്കുകയാണ് 90 ലക്ഷം ചെറുകിട വ്യവസായങ്ങളാണ് അതായത് ക്രമസമാധാന രംഗത്ത് മാത്രമല്ല ഭരണത്തിൻ്റെ മറ്റ് പല മേഖലകളും വ്യവസായ രംഗത്താണെങ്കിലും ആരോഗ്യ രംഗത്താണെങ്കിലും യുപി വളരെയധികം മെച്ചപ്പെട്ടു വരികയാണ് ഇപ്പോൾ ഉദാഹരണത്തിന് 90 ലക്ഷം ചെറുകിട വ്യവസായ യൂണിറ്റുകളാണ് യുപിയിൽ ആരംഭിച്ചിരിക്കുന്നത് 35 ലക്ഷം കോടി രൂപയാണ് യുപിയിൽ
വ്യാവസായിക നിക്ഷേപമായിട്ട് വന്നിരിക്കുന്നത്. ഏതാണ്ട് 1 കോടിയോളം പേർക്ക് ജോലി ഇതുവഴി ലഭിക്കും. 45 ലക്ഷം കോടി രൂപയാണ് യു പിയിൽ വ്യാവസായിക നിക്ഷേപം വന്നിരിക്കുന്നത്. ലക്ഷക്കണക്കിന് പേർക്ക് ഇതുവഴി തൊഴിൽ ലഭിക്കും. 90 ലക്ഷം ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളാണ് യു പിയിൽ ആരംഭിച്ചിരിക്കുന്നത്. ആരോഗ്യമേഖലയിലും ആദിത്യനാഥ് ഭരണത്തിൻ്റെ നേട്ടം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 10 സർക്കാർ ആശുപത്രികളിൽ ആരോഗ്യ മന്ത്രാലയം പ്രത്യേക മാനദണ്ഡങ്ങളിലൂടെ കണ്ടെത്തിയപ്പോൾ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തുന്ന 10 ആശുപത്രികളിൽ 9 എണ്ണവും യു പിയിലാണ്. അങ്ങനെ ആരോഗ്യമേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും എല്ലാ മേഖലയിലും യു പി പുരോഗമിക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് നാം എപ്പോഴും യു പി എ പോലെ എന്ന് പറയാറുണ്ട് ക്രമസമാധാന പാലന രംഗത്ത്. അത് വർഷങ്ങളായി യു പിയിൽ നിലനിന്നിരുന്ന സംഭവങ്ങളാണ് മാഫിയ ഭരണം. ആ മാഫിയ ഭരണത്തെ അടിച്ചമർത്താൻ വേണ്ടി ഒരു പക്ഷേ നിയമത്തിൽ നിന്ന് അല്പമൊക്കെ വ്യതിചലിച്ചുവോ എന്ന് പോലും നമുക്ക് സംശയം തോന്നാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷം ഉലയൻ സിംഗിൻ്റെ അഖിലേഷ് യാദവ് പറഞ്ഞത് ഇവിടെ കോടതിയൊന്നും ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞത്. ഒരു പക്ഷേ അദ്ദേഹം പറയുന്നതിൽ പ്രഥമദൃഷ്ടി അന്യായമുണ്ടെന്ന് തോന്നാം. പക്ഷേ നമുക്കറിയാം നിയമത്തിൻ്റെ പഴുതുകളിലൂടെ, അതായത് ജയിലിൽ കിടക്കുന്ന ഒരു പ്രതി, ജയിലിൽ കിടക്കുന്ന പ്രതി നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. February 24 കൊല ചെയ്യപ്പെട്ട ഉമേഷ് പാൽ, ആ ഉമേഷ് പാലാണ് നേരത്തെ കൊല ചെയ്യപ്പെട്ട MLA കൊലപാതകത്തിലെ പ്രധാനപ്പെട്ട സാക്ഷി. ആ പ്രതിയെ, MLA കൊല ചെയ്ത പ്രതിയെ അദ്ദേഹത്തിൻ്റെ ജാമ്യം നിഷേധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയ ആളാണ്, തൻ്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ ആ സാക്ഷിയെ പോലും പരസ്യമായിട്ട് വെടിവെച്ച് കൊല്ലാൻ കഴിയുന്ന അത്ര രീതിയിലേക്ക് മാഫിയ സംഘം വളർന്നപ്പോൾ അതിനെ നിഷ്കരുണം അടിച്ചമർത്തിയിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ കഴിയില്ല, ജനങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. മാഫിയ സംഘത്തിന് എന്തും കഴിയും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന സമയത്ത് അതിശക്തമായ നിലപാടാണ് യോഗി ആദിത്യനാഥ് സ്വീകരിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം നിയമസഭയിൽ തന്നെ പ്രഖ്യാപിച്ചതാണ്. 1-ാമത്തെ പ്രതി ഏറ്റുമുട്ടലിലൂടെ കൊല ചെയ്യപ്പെടുന്നു, 2-ാമത്തെ പ്രതിയും ഏറ്റുമുട്ടലിലൂടെ കൊല ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ യു പിയിലെ മാഫിയ ഭരണം, ആ മാഫിയ ഭരണത്തെ യു പിയുടെ മണ്ണിൽ തന്നെ കുഴിച്ചുമൂടുമെന്ന യോഗി ആദിത്യനാഥിൻ്റെ ആ വാഗ്ദാനം അദ്ദേഹം പാലിക്കുകയാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.